ഹലോ, എല്ലാവർക്കും മുന്നാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഹെൽത്ത് ഡ്രിങ്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒരു നാരങ്ങ, പകുതി നാരങ്ങ, പുതിനയില, പിന്നെ വേണ്ടത് തേൻ, പിന്നെ ഇളം ചൂടുവെള്ളം. നമ്മുടെ സ്കിൻ ടോൺ ക്ലിയർ ആവാനും വയറിലെ കംപ്ലൈൻറ്റ് മാറ്റാനും അമിതവണ്ണം ഇല്ലാതിരിക്കാനും നമുക്കിത് ഏറ്റവും ഉപകാരപ്പെടുന്ന ഡ്രിങ്കാണ്. ഇത് വെറും വയറ്റിലാണ് രാവിലെ കഴിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഗ്ലാസ്സിലേക്ക് 2-3 ഇതിൽ പുതിനയില ഇടാം. അതിലേക്ക് 2 സ്പൂൺ തേൻ ഒഴിക്കാം. തേൻ ഒഴിച്ചതിന് ശേഷം നമുക്ക് 2 സ്പൂൺ തേൻ ഒഴിക്കാം കേട്ടോ. ഓക്കെ, തേൻ ഒഴിച്ചതിന് ശേഷം അതിന് പുറമെ നമുക്ക് ഇളം ചൂടുവെള്ളം ഒഴിക്കുക. അധികം കുടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അധികം ഒഴിക്കും, കുറച്ച് മതി, കുറച്ച് ഒഴിച്ചാലും മതി കേട്ടോ. അതുകൊണ്ട് തേൻ്റെ അളവ് മധുരം കൂടുതൽ വേണ്ട കുറച്ചുകൂടി ഇടാം. വെച്ച് കുഴപ്പമില്ല, ചെറിയ ഗ്ലാസ്സിൽ എടുത്താൽ മതി, വലിയ ഗ്ലാസ്സിൽ വേണ്ട. വെള്ളം ഒഴിച്ചു. അതിലേക്ക് നമുക്ക് ആ ഒരു പുളപ്പ് നാരങ്ങ നീര് ഒഴിക്കാം കേട്ടോ. നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അത് രാവിലെ തന്നെ വെളുപ്പിന് നമ്മൾ ഫസ്റ്റ് ഇതിന് ചായ കുടിക്കുന്നതിനേക്കാൾ മുമ്പ് വെറും വയറ്റിൽ കഴിക്കേണ്ടതായിട്ട് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. നമ്മൾ പ്രായത്തിൻ്റെതായ ചുളിവുകളൊന്നും നമ്മുടെ ശരീരത്തിൽ മുഖത്തൊന്നും വരില്ല. നമ്മൾ ഡെയിലി ഉപയോഗിക്കുക, ഒരാഴ്ച കഴിയുമ്പോൾ ഇതിന് വ്യത്യാസം അറിയാൻ പറ്റും. നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല അടിപൊളി ഹെൽത്ത് ഡ്രിങ്കാണിത്. നമ്മുടെ മുഖത്ത് എപ്പോഴും ക്ലിയർ ആയിട്ടിരിക്കും, വയറിലെ കംപ്ലൈൻറ്റ് മാറിക്കിട്ടും, സ്കിൻ എപ്പോഴും ചെറുതായ പ്രായക്കാരെ പോലെ ഇരിക്കും, സ്കിൻ ഒരിക്കലും ചുളിവ് വരില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു റെമഡിയാണ് കേട്ടോ. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് സ്വാതന്ത്ര്യദിനാശംസകൾ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൻ അടിക്കണേ. ബൈ ബൈ.